സംസ്ഥാനത്തെ മഴക്കെടുതി വിലയിരുത്താൻ മുഖ്യമന്ത്രി വിളിച്ചുചേർത്ത കളക്ടർമാരുടെ യോഗം ആരംഭിച്ചു ഓൺലൈനായാണ് യോഗം ചേരുന്നത് ഇടുക്കി എറണാകുളം തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ട് നിലനിൽക്കുകയും ചെയ്യുകയാണ് വിവരങ്ങളുമായി റിനു ശ്രീധർ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും റിനു നിലവിലിപ്പോൾ യോഗം പുരോഗമിക്കുകയാണോ എന്തൊക്കെ തീരുമാനമായിരിക്കും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാവുക ഒപ്പം തന്നെ പല ജില്ലകളിലും ഇപ്പോഴും റെഡ് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അല്പസമയം മുൻപാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ യോഗം ആരംഭിച്ചത് ഓൺലൈൻ ആയിട്ടാണ് യോഗം ചേരുന്നത് ഓരോ ജില്ലകളുടെയും കൃത്യമായിട്ടുള്ള വിവരം അവലോകനം ചെയ്യുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം ജില്ലാ കളക്ടർമാർ അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിമാർ അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ മേൽ അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ള ഒരു വിവരവും ലഭിക്കുന്നുണ്ട് ഓൺലൈൻ ആയി ചേരുന്ന യോഗം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് നിലവിൽ സാഹചര്യങ്ങൾ വിലയിരുത്തി മഴക്കെടുതി ഏത് രീതിയിലാണ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട് നമുക്കറിയാം സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴ നിലനിൽക്കുന്നുണ്ട് മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് എറണാകുളം അതുപോലെ തന്നെ ഇടുക്കി തൃശൂർ ജില്ലകളിലാണ് ഇപ്പോൾ നിലവിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം അതുപോലെ തന്നെ കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത് പാലക്കാട് മലപ്പുറം അതുപോലെ തന്നെ വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത് നാളത്തെ കാര്യം നോക്കുകയാണെങ്കിൽ നാളെ ആറ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട് അത് എറണാകുളം ഇടുക്കി തൃശൂർ അതുപോലെ തന്നെ കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത് ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടും നാളെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്തായാലും അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ് അതനുസരിച്ച് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നോട്ട് വെച്ച ജാഗ്രതാ നിർദ്ദേശം കൃത്യമായി തന്നെ പാലിക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉള്ളത് നിലവിൽ തിരുവനന്തപുരം ജില്ലയിലും അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലുമാണ് ഇന്ന് അതിശക്തമായിട്ടുള്ള മഴ തുടരുന്നത് എന്നുള്ള വിവരവും നമുക്ക് നൽകാനാകും തിരുവനന്തപുരത്തെ പ്രാദേശിക മേഖലകളിൽ എല്ലാം തന്നെ കനത്ത മഴ അതായത് രണ്ട് ദിവസം മുമ്പ് ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് ആ മഴയിൽ വലിയ രീതിയിലുള്ള കൃഷിനാശവും അതുപോലെ തന്നെ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് പാലങ്ങളും ഒക്കെ തന്നെ തകരുന്ന ഒരു സാഹചര്യം റോഡുകളിൽ വിള്ളലുണ്ടാകുന്ന സാഹചര്യം കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലാവുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട് ഇതെല്ലാം തന്നെ കൃത്യമായി വിലയിരുത്തുവാൻ വേണ്ടിയാണ് ഒരു ഏകോപന യോഗം അല്ലെങ്കിൽ അടിയന്തരമായിട്ടുള്ളൊരു യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തത്